നിഷീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് ഫിഷ് മോളി. അതിനുവേണ്ടി ഞാനിപ്പോ 3 നെയ്മീൻ കഷ്ണങ്ങൾ എടുത്ത് അതിൽ ആവശ്യത്തിന് ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ പിരിയൽ മുളക് പൊടിയും മിക്സ് ചെയ്ത് 15 മിനിറ്റ് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചതിന് ശേഷം എടുത്തതാണിത്. മീൻ കഷ്ണങ്ങളെല്ലാം അധികം ഉണ്ടെങ്കിൽ അധികം എടുക്കാം. നെയ്മീന് പകരം ആവോലിയോ ശാരിമീനോ ഒക്കെ എടുക്കാം. നെയ്മീൻ എന്ന് പറയുന്നത് അയക്കൂറ, കിങ് ഫിഷ് എന്നൊക്കെ പറയുന്ന മീൻ തന്നെയാണ്. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി അടുപ്പത്ത് ഞാൻ ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഈ മീൻ കഷ്ണങ്ങൾ ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ മീൻ ഒരു സൈഡ് ഫ്രൈ ആവുമ്പോൾ തിരിച്ചിടാം. ഇതിപ്പോൾ 2 സൈഡും ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അധികം പൊരിയണ്ട, ജസ്റ്റ് ഫ്രൈ ആയാൽ മാത്രം മതി. ഇനി അടുപ്പത്ത് ഒരു ചട്ടി വെച്ച് തീ കത്തിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് കുറച്ചെടുത്ത് ഒഴിക്കാം. എണ്ണ കുറവാണെങ്കിൽ വേറെ ഫ്രഷ് എണ്ണ കുറച്ചെടുക്കാം. ഇനി ഈ എണ്ണയിലേക്ക് ഇത് 2 വലിപ്പം കുറഞ്ഞ സവാള നേരത്തെ കഷ്ണങ്ങളാക്കി മുറിച്ചത്, 1 ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചത്, 3 അല്ലി ചെറിയല്ലി വെളുത്തുള്ളി ചെറുതായി മുറിച്ചത്, 2 പച്ചമുളക് മുറിച്ചത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഈ ചൂടായ എണ്ണയിലേക്ക് ഇടാം. ഇത് കുറച്ച് സമയം ഇളക്കി വഴറ്റാം. പച്ചമുളകൊക്കെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഉള്ളി ഇപ്പോൾ വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇതെല്ലാം ചേർത്ത് കുറച്ച് സമയം വഴറ്റാം. ഈ പൊടികൾ ചേർക്കുമ്പം തീ ഏറ്റവും കുറച്ച് വെച്ച് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തീ ഓഫ് ചെയ്ത് പൊടികൾ ചേർത്തതിന് ശേഷം വീണ്ടും തീ ഓൺ ചെയ്യുക. ഇല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞാൽ ടേസ്റ്റ് മാറും. ഇപ്പോൾ പൊടികളുടെ എല്ലാം നല്ല മൂത്ത മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് തേങ്ങയുടെ 2/2 പാൽ ഒഴിക്കുക. 2/2 പാലെന്ന് പറഞ്ഞാൽ നേർത്ത പാലാണ്. ഇത് ഇനി തിളപ്പിക്കുക. തേങ്ങയുടെ 1/2 പാലും 2/2 പാലും അറിയാത്തവരുണ്ടെങ്കിൽ ഫ്രഷ് തേങ്ങ ചെറുകിയത് മിക്സിയിൽ ഒരു ജാറിലേക്കിട്ട് ഇളം ചൂടുവെള്ളം ഒഴിച്ച് മിക്സി ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് ഓഫ് ചെയ്ത് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കുക. ആദ്യം എടുക്കുന്നത് 1/2 പാല്, വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സി ഓൺ ചെയ്ത് ഓഫ് ചെയ്ത് അരിപ്പയിലൂടെ അരിച്ചെടുക്കുക. അങ്ങനെ 2/2 എടുക്കുന്നത് 2/2 പാല്, 1/2 പാല് കുറച്ച് കട്ടിയായിരിക്കും, 2/2 പാല് കുറച്ച് ലൂസായിരിക്കും. ഇത്രയും കറി ഉണ്ടാക്കാൻ 1 തേങ്ങയുടെ 1/2 പാലും 2/2 പാലും വേണ്ടിവരും. ബാച്ചിലേഴ്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തേങ്ങാപ്പാലെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോക്കനട്ട് മിൽക്ക് പൗഡർ എന്ന് പറഞ്ഞിട്ട് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അത് കുറച്ച് കോക്കനട്ട് മിൽക്ക് പൗഡർ ഒരു ബൗളിലേക്ക് എടുത്ത് കുറച്ച് അധികം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കുറച്ച് ലൂസാക്കി 2/2 പാലായിട്ട് എടുക്കുക. പിന്നെ കുറച്ച് പൊടി ബൗളിലേക്ക് എടുത്ത് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് കട്ടിയുള്ള പാലാക്കി എടുത്ത് 1/2 പാലാക്കി എടുക്കുക. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച മീൻ കഷ്ണങ്ങളിടാം. ഇതിൻ്റെ കൂടെ 1 തക്കാളി മുറിച്ചതും കൂടെ ഇടാം. 1 തക്കാളിയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ചട്ടി ഒന്ന് വീശി കൊടുത്ത് അടച്ച് വെച്ച് തീ കുറച്ച് 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. മീൻ്റെ ടേസ്റ്റ് എല്ലാം ഗ്രേവിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക, കഷ്ണങ്ങൾ മുറിയാതെ, അല്ലെങ്കിൽ ചട്ടി ഒന്ന് വീശി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് തേങ്ങയുടെ 1/2 കപ്പ് 1/2 പാല് ചേർക്കുക. ഇത് മെല്ലെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചട്ടി ഒന്ന് വീശി കൊടുക്കുക. ഇതിലേക്ക് 1-2 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട്
ഒന്ന് വീശി കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. ഒന്നാം ഭാരം ഒഴിച്ചാൽ പിന്നെ അധികം തിളക്കാൻ പാടില്ല, തിളക്കാൻ തുടങ്ങുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്യണം. ഇത് ഓഫ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് അതിന് ശേഷം തുറന്നെടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് മോളി റെഡിയാണ്. ഇതിനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോസും കണ്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. Thank you.